بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين أما بعد. ബഹുമാനം നിറഞ്ഞ പ്രേക്ഷകരെ, ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ബാങ്കും ഇഖാമത്തും എന്ന ഒരു വിശ്വാസിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, സത്യവിശ്വാസിയുടെ ദൈനംദിന ജീവിതത്തിൽ അഞ്ചു നേരത്തെ ഫർളു നിസ്കാരങ്ങളുടെ മുന്നോടിയായി ഒരു മുഅ്മിൻ ചെയ്യുന്ന ഐച്ഛികമായ കർമ്മങ്ങളിൽ, സുന്നത്തായ കർമ്മങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ബാങ്കും ഇഖാമത്തും എന്നുള്ളത്. അതിലപ്പുറം കേരളീയ പരിസരത്തൊക്കെ സാമൂഹികമായി വളരെ ജനകീയമായ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ വലിയ അടയാളമായി, ചിഹ്നമായി അംഗീകരിക്കപ്പെട്ടു പോരുന്ന ഒരു കർമ്മമാണ് ബാങ്ക് വിളി എന്നുള്ളത്. ഈ ലോക്ക്ഡൗൺ കാലത്ത് പള്ളികൾ അടക്കപ്പെട്ടപ്പോൾ, അടക്കപ്പെട്ട വാർത്ത ചാനലുകളിൽ വന്നപ്പോൾ, അതിന് താഴെ ഒരു അമുസ്ലിം സ്ത്രീ കമൻ്റ് ചെയ്തത്, പള്ളികളിൽ നിസ്കാരങ്ങൾ നിർത്തിയാലും നിങ്ങളുടെ ബാങ്ക് വിളി നിർത്തരുതേ എന്നൊരു അപേക്ഷ നാം വൈറലായി കാണുകയുണ്ടായി. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ബാങ്ക് വിളിക്ക് കേരളീയ സാഹചര്യത്തിൽ സാമൂഹികപരമായി വലിയ ജനകീയത നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. എന്തുതന്നെയായാലും ബാങ്കും ഇഖാമത്തും സാധാരണ മുഅ്മിനായ മനുഷ്യന് മനസ്സിലാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ അതിൽ വളരെ ശ്രദ്ധിക്കേണ്ട മസ്അലകളും പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. നിസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇമാമിനാണോ, അതല്ല നിസ്കാരത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന മുഅദ്ദിനാണോ ഇസ്ലാമിക പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ഏറ്റവും കൂടുതൽ മഹത്വമുള്ളത്? അതുപോലെ തന്നെ നിസ്കാരത്തിന് ജനങ്ങളെ വിളിച്ചുകൂട്ടുന്ന ഒരു ഉപാധിയായി ബാങ്ക് നിലവിൽ വരുന്നതിൻ്റെ ചരിത്രപരമായ പിന്നാമ്പുറം എന്താണ് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നിങ്ങളുമായി സംസാരിക്കുന്നത്. ബാങ്കും ഇഖാമത്തും ഹിജറയുടെ ഒന്നാം വർഷമാണ് ശരീഅത്തിൻ്റെ ഭാഗമാകുന്നത്. അതിൻ്റെ ചരിത്രപരമായ ഒരു പിന്നാമ്പുറം നാം അന്വേഷിക്കുമ്പോൾ, നമുക്കറിയാം മക്കയിൽ നബിയും സ്വഹാബത്തും ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും അവസാനം നിവൃത്തികേടുകൊണ്ട് പ്രയാസങ്ങൾ സഹിക്കവയ്യാതെ സ്വന്തം നാടുവിട്ട് അവർ മദീനയിലെത്തുകയും ചെയ്തു. നിസ്കാരം ഹിജറയുടെ വർഷങ്ങൾ, ഹിജറയ്ക്ക് മുമ്പ് തന്നെ നിർബന്ധമാക്കപ്പെട്ടിരുന്നു. എന്നാൽ മദീനയിലെത്തിയപ്പോൾ നിസ്കാരം പരസ്യമാക്കപ്പെടുകയും പള്ളി നിർമ്മിക്കപ്പെടുകയും നിസ്കാരത്തിന് കൂടുതൽ ജനകീയത ആവശ്യമാകുകയും ചെയ്ത സന്ദർഭത്തിൽ, ഒരിക്കൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തുമായി ഒരു വേള കൂടി ആലോചിക്കുകയാണ്, നമുക്കെങ്ങനെ ജനങ്ങളെ പള്ളിയിലേക്ക് നിസ്കാരത്തിൻ്റെ വിളംബരവുമായി, നിസ്കാരത്തിനു വേണ്ടി ജനങ്ങളെ എങ്ങനെ വിളിച്ചു വരുത്താൻ കഴിയും, അതിനുള്ള മാധ്യമം എന്താണ്, മാർഗം എന്താണ് എന്ന് സ്വഹാബത്തിനോട് കൂടി ആലോചിച്ചപ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിൽ കൂട്ടത്തിൽ ഫദക്കറുൽ ബൂക്ക, അവർ ബൂക്കിനെ കുറിച്ച് പറഞ്ഞു. ബൂക്കെന്ന് പറഞ്ഞാൽ കാഹളം എന്ന് മലയാളത്തിൽ പറയാം, ട്രംപറ്റ് എന്ന് പറയുന്ന കാഹളം ഉപയോഗിച്ച് നമുക്ക് ജനങ്ങളെ അഞ്ചു നേരവും പള്ളിയിലേക്ക് ക്ഷണിക്കാം
പക്ഷേ ഫകരിഹഹു മിൻ അജലിൽ യഹൂദ് നബി തങ്ങൾ അത് ശരിയാവില്ല അത് വേണ്ട അത് നബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കാരണം അത് ജൂതരുടെ ഒരു ചിഹ്നമായിരുന്നു അവർ അവരുടെ ആരാധനാലയങ്ങളിലേക്ക് ഈ ഒരു കാഹളം വിളിച്ചാണ് അവർ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നത് അതുകൊണ്ട് ജൂത സമുദായത്തോട് നമുക്ക് താദാത്മ്യം പുലർത്തേണ്ടതില്ല ഇസ്ലാം എപ്പോഴും വേറിട്ടു നിൽക്കണം എന്ന ഒരു അടിസ്ഥാനപരമായ തത്വത്തിൽ നിന്നുകൊണ്ട് നബി തങ്ങൾ അത് വേണ്ടെന്ന് വെക്കുകയും എന്നാൽ മറ്റു സഹാബത്ത് ഫദക്കറുൻ നാഖൂസ അവർ പറഞ്ഞു നമുക്ക് മണിമുടക്കാം മണിമുടക്കിക്കൊണ്ട് ജനങ്ങളെ അഞ്ചു നേരവും പള്ളിയിലേക്ക് ക്ഷണിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതും നബി തങ്ങൾ അതിലും അനിഷ്ടം പ്രകടിപ്പിക്കുകയും അത് ക്രൈസ്തവരുടെ രീതിയാണെന്ന് നബി തങ്ങൾ പറയുകയും ചെയ്തു ഇന്നും നമുക്കറിയാം ചർച്ചുകളിൽ ക്രൈസ്തവ പള്ളികളിൽ അവർ മണിമുടക്കിയാണ് അവർ വിളംബരം ചെയ്യുന്നത് അങ്ങനെ സ്വഹാബത്ത് പിരിഞ്ഞു പോവുകയും അന്നു രാത്രി അബ്ദുല്ലാഹ് ഇബ്നു സൈദ് റളിയല്ലാഹു തആല അൻഹു കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്ന ദർശനമുണ്ടാവുകയാണ് അദ്ദേഹത്തിൻ്റെ അടുക്കൽ പച്ച വസ്ത്രധാരിയായ ഒരാൾ മണിയുമേന്തിക്കൊണ്ട് കടന്നു വരികയാണ് അദ്ദേഹം സ്വപ്നത്തിൽ ചോദിക്കുന്നു നിങ്ങൾ ഇത് വിൽപ്പന നടത്തുന്നുണ്ടോ ഇതെനിക്ക് നിങ്ങൾ വിൽക്കുന്നുണ്ടോ അപ്പോൾ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ എന്താണ് ഈ മണികൊണ്ട് ചെയ്യാൻ പോകുന്നത് അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ നിസ്കാരത്തിനു വേണ്ടി ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ സ്വപ്നത്തിൽ വന്ന അദ്ദേഹം അബ്ദുല്ലാഹ് ഇബ്നു സൈദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നു അഫല അദുല്ലുക അല ഖൈരിൻ മിൻ ദാലിക് നിങ്ങൾക്ക് ഇതിനേക്കാൾ ഉത്തമമായ അനുഗുണമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ പള്ളികളിലേക്ക് ജനങ്ങളെ നിസ്കാരത്തിനു വേണ്ടി ക്ഷണിക്കാൻ ഇതിനേക്കാൾ അനുഗുണമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ അതേ നിങ്ങൾ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇന്ന് നമുക്ക് സുപരിചിതമായ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും പദാവലികൾ അള്ളാഹു അക്ബർ മുതൽ ലാ ഇലാഹ ഇല്ലല്ലാ വരെയുള്ള പദാവലികൾ അദ്ദേഹം ചൊല്ലിക്കേൾപ്പിക്കുകയും കുറച്ചു സമയം മാറി നിന്ന് വീണ്ടും വന്നു അദ്ദേഹം ഇഖാമത്തിൻ്റെ പദാവലികൾ കേൾപ്പിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഉടൻ തന്നെ മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു സൈദ് റളിയല്ലാഹു തആല അൻഹു പ്രവാചക സന്നിധിയിലേക്ക് ഓടിച്ചെന്നുകൊണ്ട് തൻ്റെ സ്വപ്ന ദർശനം പുന്നാര നബി തങ്ങളോട് അവതരിപ്പിക്കുകയാണ് നബി തങ്ങൾ വലിയ സന്തോഷത്തോടുകൂടെ പറയുകയാണ് ഇന്നഹ ലറുയ ഹഖിൻ ഇൻഷാ അല്ലാ അത് വളരെ യാഥാർത്ഥ്യമായ ഒരു ഒരു സ്വപ്നമാണ് അത് വളരെ സംഭവിക്കാൻ പോകുന്ന സ്വപ്നം തന്നെയാണ് എന്ന് നബി തങ്ങൾ പറയുകയുണ്ടായി എന്നിട്ട് മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു സൈദ് റളിയല്ലാഹു തആല അൻഹുവിനോട് കൽപ്പിക്കുകയാണ് ഖും മഅ ബിലാലിൻ ഫൽഖി അലൈഹി കമാ റഅയ്ത നീ എന്താണോ സ്വപ്നത്തിൽ കണ്ടത് ആ കണ്ട വാക്കുകൾ വചനങ്ങൾ നീ ബിലാലിനെ പറഞ്ഞുകൊടുക്ക് ബിലാൽ ബാങ്ക് വിളിക്കട്ടെ ഫൈന്നഹു അന്ത സൗത്തം മിങ്ക നിന്നേക്കാൾ ശബ്ദം ഉയർന്ന ശബ്ദമുള്ളവനാണ് ബിലാൽ അതുകൊണ്ട് ബിലാൽ ബാങ്ക് വിളിക്കട്ടെ നീ ബിലാലിന് ആ പദങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി ഉടൻ തന്നെ മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു സൈദ് തങ്ങൾ ബിലാൽ തങ്ങൾക്ക് ഈ പദങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ബിലാൽ തങ്ങൾ അത് ഏറ്റുചൊല്ലുകയും അങ്ങനെ മദീനയുടെ തെരുവുകളിൽ മദീനയുടെ ഗ്രാമാന്തരങ്ങളിൽ എല്ലാം ബാങ്കിൻ്റെ മന്ത്രധ്വനികൾ ആദ്യമായി അലയടിക്കാനും തുടങ്ങിയപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വീട്ടിലിരിക്കുന്ന ഉമർ തങ്ങൾ ഈ ബാങ്കുലി കേട്ടപാടെ തൻ്റെ വസ്ത്രവും വലിച്ചുകൊണ്ട് മഹാനായ ഉമർ തങ്ങൾ നബി തങ്ങളുടെ സവിധത്തിലേക്ക് വരികയും നബി തങ്ങളോട് പറയുന്നു നബി തങ്ങളെ യാ റസൂലല്ലാ ലഖദ് റഅയ്തു മിസ്ലമാ റആ അബ്ദുല്ലാഹ് ഇബ്നു സൈദ് കണ്ട സ്വപ്നം ഞാനും കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ് ഉടൻ തന്നെ നബി തങ്ങൾ ഫലില്ലാഹിൽ ഹംദ് അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ആ സംഭവം അവിടെ അവസാനിക്കുകയാണ് ചരിത്രത്തിൽ കാണാം പത്തിലധികം സ്വഹാബാക്കൾ ഇങ്ങനെ ഒരു സ്വപ്നം കാണുകയും അതിനെ തുടർന്ന് ഇസ്ലാമിൻ്റെ ഭാഗമായി ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രകടമായ ചിഹ്നമായി അടയാളമായി ബാങ്കുലി മാറുകയും ചെയ്തു എന്ന്
ചരിത്രത്തിൽ നിന്നും നമുക്ക് വായിക്കാൻ കഴിയും. ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ ബാങ്ക് വിളിക്ക് വലിയ മഹത്വമാണ് പരിശുദ്ധ ദീൻ നൽകിയിട്ടുള്ളത്. ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ ഇമാമത്തിനേക്കാളും പള്ളിയിൽ അഞ്ചു വക്തിനും ഇമാമത്ത് നിൽക്കുന്ന ഇമാമിനേക്കാളും മഹത്വമുള്ളത് ശ്രേഷ്ഠതയുള്ളത് ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനാണ് എന്ന് പ്രമാണങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ബാങ്കിനും ഇഖാമത്തിനുമാണോ അതല്ല ഇമാമത്തിനാണോ നിസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇമാമത്തിനാണോ മഹത്വമെന്നുള്ളതിൽ വലിയ ചർച്ച പണ്ഡിതന്മാർക്കിടയിൽ നടക്കുന്നുണ്ട്. അതിൽ പ്രബലമായ അഭിപ്രായം ബാങ്കിനും ഇഖാമത്തിനുമാണ് അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കുന്നതിനും ഇഖാമത്ത് കൊടുക്കുന്നതിനുമാണ് ഇമാമത്ത് നിൽക്കുന്നതിനേക്കാൾ മഹത്വമുള്ളത് എന്നാണ് പ്രബലമായ പണ്ഡിതപക്ഷം. അതിനെ വിശുദ്ധ ഖുർആനിലെ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹി എന്ന് തുടങ്ങുന്ന ആയത്ത് അല്ലാഹുവിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി സംസാരിക്കുന്നവനേക്കാൾ ആരാണ് ഉത്തമമായിട്ടുള്ളത് എന്ന ആ ആയത്തിൻ്റെ വെളിച്ചത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ അടക്കമുള്ള പണ്ഡിതന്മാർ മഹത്തുക്കൾ പറഞ്ഞു വെച്ചിട്ടുള്ളത് അത് മുഅദ്ദിനൂൻ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനീങ്ങളെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനിൽ ആ പരാമർശമെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ മറ്റൊരു സംശയമുണ്ടാകും, ബാങ്ക് വിളി അതുപോലെ തന്നെ ഇഖാമത്ത് ഇത് സുന്നത്തായ കാര്യമാണല്ലോ, എന്നാൽ നിസ്കാരം ജമാഅത്ത് നടക്കുക എന്നുള്ളത് ഫർള് കിഫായുമാണ്. എന്നാൽ ഈ ഫർളിനേക്കാൾ എങ്ങനെയാണ് സുന്നത്തായ കാര്യത്തിന് മഹത്വമുണ്ടാവുക എന്ന ഒരു ചോദ്യം ഇവിടെയുണ്ട്. എന്നാൽ പണ്ഡിതന്മാരത് പറയുന്നത് അങ്ങനെ ഫർളിനേക്കാൾ സുന്നത്തിന് മഹത്വമുണ്ടാവൽ ഒരു തടസ്സവുമില്ലാത്ത കാര്യമാണ്. കാരണം പല ഉദാഹരണങ്ങളിലൂടെ അവരത് സമർത്ഥിക്കുന്നുണ്ട്. ഉദാഹരണമായി സലാം തുടങ്ങൽ സുന്നത്തും സലാം പറഞ്ഞാൽ മടക്കൽ നിർബന്ധവുമാണ്. എന്നാൽ ഏറ്റവും പ്രതിഫലമുള്ളത് സലാം പറയുന്നതിനാണ്, സലാം തുടങ്ങുന്നതിനാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഉദാഹരണ സഹിതം ഇവിടെ സമർത്ഥിക്കുന്നതായി കാണാം. അതുപോലെ തന്നെ മറ്റൊരു സംശയം അവിടെ ഉദിക്കുന്നത്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ജീവിതകാലത്ത് നിസ്കാരങ്ങൾക്ക് നേതൃത്വമാണ് കൊടുത്തത്, ഇമാമത്താണ് നിന്നത്, ഇമാമായിട്ടാണ് തൻ്റെ ജീവിതകാലം കഴിച്ചു കൂട്ടിയത്, അവിടെ ബാങ്ക് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ നബി തങ്ങൾ നിർവഹിച്ച ഇമാമത്തിനല്ലേ ബാങ്ക് കൊടുക്കുന്നതിനേക്കാൾ മഹത്വമുണ്ടാവേണ്ടത് എന്ന് ചോദിച്ചവർക്ക് അതിനുള്ള മറുപടിയായിട്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, നബി തങ്ങൾ ഒരുപക്ഷെ ബാങ്ക് വിളിക്കുമായിരുന്നുവെങ്കിൽ, നബി തങ്ങളാണ് തൻ്റെ കാലത്ത് ബാങ്ക് വിളി ഏറ്റെടുത്ത് ബാങ്ക് നിർവഹിക്കുമായിരുന്നുവെങ്കിൽ എല്ലാവർക്കും അത് കേട്ട എല്ലാവരും നിർബന്ധമായും അതിൽ പങ്കെടുക്കൽ, ആ നിസ്കാരത്തിൽ പങ്കെടുക്കൽ നിർബന്ധമാകുമായിരുന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം നബി തങ്ങൾ വിളിച്ചാൽ അതിന് ഉത്തരം നൽകൽ ഒരു മുഅ്മിൻ്റെ മേലിൽ ബാധ്യതയാണല്ലോ എന്ന്. കൂടുതൽ വിഷയബന്ധമായി മറ്റു കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. ഇൻഷാ അല്ലാ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.